ചോക്ലേറ്റ് മഡ് കേക്ക് ആണ്. 1 മിനിറ്റ് മാത്രം മതി അത് കുക്ക് ചെയ്യാൻ. അത് മൈക്രോവേവ് അവനിലാണ് വെക്കുന്നത്. അതുകൊണ്ടാണ് ജസ്റ്റ് 1 മിനിറ്റ് മതി. ഞാൻ ഉണ്ടാക്കുന്നത് ഇത് എഗ്ലെസ് ആണ്. എഗ് ഉള്ളതും ഉണ്ട്, പക്ഷേ എനിക്ക് പേഴ്സണലി എഗ്ലെസ് ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാര്യം ഇങ്ങനെ നമ്മൾ മൈക്രോവേവിൽ 1 മിനിറ്റ് മാത്രം കുക്ക് ചെയ്യുമ്പോൾ എഗ് ഇടുമ്പോൾ അത് അത്രയും കുക്ക് ആവുമോ എന്നെനിക്കൊരു സംശയം. അപ്പോൾ മോന് കൊടുക്കുമ്പോൾ എനിക്ക് സേഫായിട്ട് തോന്നിയത് 1 മിനിറ്റ് എഗ്ലെസ് കേക്ക് ഉണ്ടാക്കുന്നതാണ് ഓക്കെ ആയിട്ട് തോന്നിയത്. പിന്നെ ഇത് 1 മിനിറ്റ് മാത്രമാണ് കുക്ക് ചെയ്യാൻ ആവശ്യം. പക്ഷേ നിങ്ങളുടെ ഇൻസ്റ്റിങ്ക്റ്റ് അനുസരിച്ച്, ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്, ഞാൻ 10 or 20 സെക്കൻഡ്സ് എക്സ്ട്രാ ചിലപ്പോൾ വയ്ക്കാറുണ്ട്. ഞാൻ ആ മഗ് കേക്ക് ഇപ്പോൾ ഫുള്ളായിട്ട് ഞാനത് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ എനിക്ക് 10 സെക്കൻഡ്സ് എക്സ്ട്രാ വേണമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട്. ബട്ട് ആക്ച്വലി ഈ റെസിപ്പി വെറും 1 മിനിറ്റ് മാത്രം മതി കുക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ഇൻഡോർ ആക്ടിവിറ്റീസിൻ്റെ കിഡ്സിൻ്റെ ഇൻഡോർ ആക്ടിവിറ്റീസ് ഡ്യൂറിങ് ലോക്ക്ഡൗണിൽ പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, പാർട്ട് 1 എന്ന് ഇടാൻ കാര്യം ഇനിയും കുറേ, ഇപ്പം അത് വളരെ കുറച്ച് ആക്ടിവിറ്റീസ് മാത്രമേ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ കൂടുതലും ആക്ടിവിറ്റീസൊക്കെ ഞാൻ കാണിച്ചുകൊണ്ട് അതിൻ്റെ ഓൾറെഡി എടുത്ത വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്. അല്ലെങ്കിൽ ഇനി ചെയ്യുമ്പോൾ ഒക്കെ മുന്നോട്ട് ഇരിക്കുമ്പോൾ പറ്റുമ്പോഴൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാനത് ആഡ് ചെയ്ത് പാർട്ട് 2 ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഇതാണ് മോനെ വെച്ചിട്ട് ആക്ടിവിറ്റീസ് കുറേ മുന്നേ തന്നെ ചെയ്ത കുറച്ചൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. കുറച്ചൊക്കെ ഇറക്കി കളഞ്ഞു ഓൾറെഡി. അപ്പം ഇങ്ങനത്തതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല ഫസ്റ്റ് വീഡിയോയിൽ. അപ്പോൾ ഇനി അത് എഡിറ്റ് ചെയ്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് ആ വീഡിയോയും കാണുക, കമൻസ് പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ പറയുക. നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കും പറഞ്ഞു തരിക. എനിക്കും അപ്പോൾ ആക്ടിവിറ്റീസ് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സ്റ്റേ സേഫ്. ബൈ. ഒരു മഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓൾ പർപ്പസ് ഫ്ലവർ. അത് കറക്റ്റ് അളവിൽ എടുക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. അതായത് കറക്റ്റ് ടേബിൾ സ്പൂൺ അളവുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. കാര്യം നമ്മൾ മഗ്ഗിലാണല്ലോ ചെയ്യുക. അപ്പോൾ കറക്റ്റ് ക്വാണ്ടിറ്റി എടുക്കുക, 3 ടേബിൾ സ്പൂൺ. ഇനി 2 ടേബിൾ സ്പൂൺ ഷുഗർ. പൗഡേർഡ് വേണമെന്നില്ല, ഡയറക്റ്റ് ഷുഗർ ഇടാം. 2 ടേബിൾ സ്പൂൺ. 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ. ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ബേക്കിംഗ് സോഡ ആവശ്യമില്ല, ബേക്കിംഗ് പൗഡർ. ഒരു പിഞ്ച് സോൾട്ട്. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊരു ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്യാം. 3 ടേബിൾ സ്പൂൺ മിൽക്ക്. 2 ടേബിൾ സ്പൂൺ ഓയിൽ. ഫ്ലേവർ ഒന്നും ഇല്ലാത്ത വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചാൽ മതി. 1/2 ടീസ്പൂൺ വാനില എസൻസ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇങ്ങനൊരു ടെക്സ്ചർ ആവണം. ആ ഒരു കപ്പിൽ ഫുൾ സ്പ്രെഡ് ആയതുകൊണ്ട് ഞാൻ വേറൊരു കപ്പിലേക്ക് മാറ്റി. ഇതിൽ ഇനി കുറച്ച് ചോക്കോ ചിപ്സ് ഇടാം. ഇപ്പോൾ ഇത് ഞാൻ ഇനി ഒരു 1 മിനിറ്റ് മൈക്രോവേവിൽ വയ്ക്കാൻ പോവാണ്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ചൂട് മാറിയിട്ട് ഇനി കഴിക്കാം. അതെ.